ഇന്ന് വന്നിരിക്കുന്നത് തട്ടേക്കാട് പക്ഷിസങ്കേതത്തിലാണ്. തട്ടേക്കാട് പക്ഷിസങ്കേതത്തെക്കുറിച്ച് നിങ്ങളോട് പറയണ്ടല്ലോ. കേരളത്തിൽ തന്നെ ആദ്യത്തെ പക്ഷിസങ്കേതമാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം. ഇത് ടിക്കറ്റ് കൗണ്ടറാണ്. ഒരാൾക്ക് 50 രൂപയാണ്. മയിൽ അവിടെ മയിൽപ്പീലി വിടർത്തി നിൽക്കുകയാണ്. ഇത് കാണാൻ തന്നെ നല്ല ചന്തമാണ്. നമുക്ക് കുറച്ചു നേരം നോക്കിക്കൊണ്ടിരിക്കാം. ഒരു മയില് അവിടെ നിൽക്കുകയാണ്. നമ്മളെ കണ്ടപ്പോൾ തന്നെ അത് പെട്ടെന്ന് പോകുന്നതാണ് കാണുന്നത്. നമുക്കെന്തായാലും നോക്കിക്കൊണ്ടിരിക്കാം അതെങ്ങോട്ടാണ് പോകുന്നത്. ഇത് രാജവെമ്പാലയുടെ കൂടാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, രാജവെമ്പാല സൂക്ഷിക്കുക.
രണ്ട് കൂടിയ വിഷമുള്ള രാജവെമ്പാലകളാണ് ആ കിടക്കുന്നത്. കോതമംഗലത്ത് നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ എത്തിച്ചേരാവുന്ന ഒരു പക്ഷിസങ്കേതമാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം.
ധാരാളം പക്ഷികൾ ഇവിടെ താമസിക്കുന്ന വാസസ്ഥലം കൂടിയാണിത്. ഫാമിലിയായിട്ട് വന്ന അവർക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു പക്ഷിസങ്കേതമാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം. ഇവിടെ ധാരാളം പക്ഷികളെ കാണാൻ സാധിക്കും. ധാരാളം ബട്ടർഫ്ലൈയുടെ കേന്ദ്രം കൂടിയാണിത്.